വെൽക്കം ടു ഫ്രഷ്ലി ക്രിയേഷൻസ്. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ന്യൂ ഇയർ ക്രാഫ്റ്റ് ആയിട്ടാണ് കേട്ടോ. ഒരു 3D എഫക്റ്റ് തോന്നുന്ന ഒരു കാർഡായിട്ടാണ്, ന്യൂ ഇയർ കാർഡായിട്ടാണ്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ കുറച്ച് ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലുള്ള പേപ്പേഴ്സ് എടുത്തിട്ടുണ്ട്. കളർ പേപ്പറും അതുപോലെ തന്നെ വൈറ്റ് പേപ്പറുമാണ് എടുത്തേക്കുന്നത്, A4 ഷീറ്റിൻ്റെയാണ്. ഇനി ഞാൻ ആ വൈറ്റ് പേപ്പറിനെ ഇതുപോലെ രണ്ടാക്കിയിട്ട് ഫോൾഡ് ചെയ്തേക്കാണ്. ഫോൾഡ് ചെയ്തതിന് ശേഷം ആ ഫോൾഡായിട്ടുള്ള ഭാഗം താഴെ വെച്ചതിന് ശേഷം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഈ അറ്റത്ത് തുടങ്ങി 4 സെൻറ്റിമീറ്ററിലേക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം 1.5 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക, പിന്നെ ഒരു 2 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക, പിന്നെ 1.5 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക, പിന്നെ 2 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ 1.5 സെൻറ്റിമീറ്ററും 2 സെൻറ്റിമീറ്ററും ഇടവിട്ട് അറ്റം വരെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മുകളിലേക്ക് 4 സെൻറ്റിമീറ്റർ നീളത്തിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. വരച്ചു കൊടുക്കുമ്പോൾ ശരിക്കും നമുക്ക് ബാർ ഗ്രാഫൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. വരച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ 4 സെൻറ്റിമീറ്ററും 1.5 സെൻറ്റിമീറ്ററും 2 സെൻറ്റിമീറ്ററും അളവിലാണ് ഞാൻ വരച്ചേക്കുന്നത്. അപ്പോൾ അതിലേക്ക് എഴുതുന്നുണ്ട്, ഫസ്റ്റ് തന്നെ 4 സെൻറ്റിമീറ്റർ, പിന്നെ 1.5, 2, അങ്ങനെ ദാ ഇതുപോലെ കേട്ടോ. ഇനി അതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്യുക. മുകളിൽ 4 സെൻറ്റിമീറ്ററോളം നീളത്തിലേക്ക് ആക്കിയിട്ടില്ലേ, അതുവരെയും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റണ്ട, കട്ട് ചെയ്തതുപോലെ ആക്കി കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ട്. 4 സെൻറ്റിമീറ്ററിൻ്റെ അവിടെ തുടങ്ങിയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. കണ്ടോ, അറ്റം വരെ നമുക്ക് ആ മാർക്ക് ചെയ്തേക്കുന്ന ഭാഗങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെക്കാം. ഇനി അടുത്തതായിട്ട് ഇതുപോലെ ഒന്ന് നിവർത്തിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ആക്കി കൊടുക്കാം. ഒന്നടവിട്ടിട്ടുള്ള ഓരോ ഗ്രാഫ് ഓരോ ബാർസാണ് കേട്ടോ ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ 2022 എഴുതാൻ വേണ്ടിയിട്ടാണ്, അത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫ്രണ്ടിലേക്ക് 4 എണ്ണം ഫ്രണ്ടിലേക്കും അതുപോലെ തന്നെ ബാക്കിലേക്കും 4 എണ്ണം വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്രണ്ടിലേക്കുള്ളതാണ് നമുക്ക് ആവശ്യം. ഫ്രണ്ടിലേക്കുള്ളത് 4 എണ്ണം ഇതുപോലെ ആക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അത് ആക്കിയെടുത്തതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫോൾഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല സ്റ്റിഫായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റാം. അടുത്തതായിട്ട് ഞാൻ വേറൊരു കളർ പേപ്പർ എടുത്തിട്ടുണ്ട്, അതും ഇതുപോലെ തന്നെ A4 ഷീറ്റാണ്. ഇതുപോലെ ഫോൾഡ് ചെയ്യുക രണ്ടാക്കിയിട്ട്. അതിനുശേഷം ഈ രണ്ടറ്റങ്ങളിലും ഞാൻ കാണിക്കുന്നത് പോലെ ഗം തേക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള വൈറ്റ് പേപ്പർ ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ പോർഷനും ഇതിൻ്റെ സെൻറ്റർ പോർഷനും ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഈ രണ്ട് വശത്ത് മാത്രം ഗം തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് പോർഷൻസ് കുറച്ച് എക്സ്ട്രാ ആയിട്ട് പൊങ്ങി നിൽക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഒരു സിസേഴ്സ് ഉപയോഗിച്ചിട്ട് അതൊക്കെ ഒന്ന് മുറിച്ചിട്ട് നല്ല ആ ഒരു കറക്റ്റ് ലെവലിൽ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ 2022 എന്ന് പറഞ്ഞിട്ട് ഒരു കളർ പേപ്പറിൽ ഇതുപോലെ എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കണേയാണ്. ഒരു ബ്ലാക്ക് കളറിലുള്ളത് ചെയ്ത് കൊടുക്കണേയാണ് കേട്ടോ. ജസ്റ്റ് ഡോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതുപോലുള്ള വേറൊരു കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മളെ വിഷറിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഫോൾഡ് ചെയ്യണേണ്. കണ്ടോ, ഇതുപോലെ ഫോൾഡ് ചെയ്ത് അത് ഫുള്ളും ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ വിഷറിയിട്ടതുപോലെ നമുക്ക് 2 എണ്ണം വേണം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നടുക്ക് കൊണ്ട് ഒന്നും കൂടി ഫോൾഡ് ചെയ്യാണ്. കണ്ടോ, ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഗം തേച്ചതിന് ശേഷം ദാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ 2 വിഷറി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മാറ്റിവെക്കാം. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ താഴെ ഭാഗത്ത് തുടങ്ങി നമുക്ക് ഗം തേച്ചിട്ട് നമ്മൾ ഈ 2022 ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ദാ അതിലേക്ക് 2022 ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു വിഷറി ഉണ്ടല്ലോ, അതിൻ്റെ ഒരറ്റം ഒരു വശം ഈ ഒരു ഭാഗത്തേക്കും അടുത്ത വശം ആ ഒരു ഭാഗത്തേക്കും വെച്ചിട്ട് ഗം തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത വിഷറിയും ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ടോട്ടല് ഒരു വൈറ്റ് കളറിലുള്ള പേപ്പർ വേണം, പിന്നെ നമ്മൾ നമ്പർ എഴുതാനായിട്ട് ഒരു കളർ വേണം, അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ അത് വേണം ഒരു കളറ്, പിന്നെ ഈ വിഷറിക്കും ഒരു കളർ വേണം കേട്ടോ. കണ്ടോ, അതാ ഇത് തന്നെയാണ്. നമ്മൾ കളർ മാച്ച് ചെയ്തിട്ടൊക്കെ വെച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളർ മാച്ച് ചെയ്ത് വെക്കാനുള്ള പേപ്പേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇത്രയും പേപ്പർ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ്.
അപ്പോൾ ദാ ഞാൻ ഒരു ഹേർട്ട് ഷേപ്പ് ഒരു രണ്ട് മൂന്നെണ്ണം ഹേർട്ട് ഷേപ്പുകൾ ജസ്റ്റ് ഒന്ന് മുകളിൽ വെച്ചൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാപ്പി ന്യൂ ഇയർ 2022 എന്ന് എഴുതിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു. താങ്ക്സ് ഫോർ വാച്ചിങ്.